ಮಂಜೇಶ್ವರ ಗ್ರಾಮ ಪಂಚಾಯತ್ನ 14ನೇ ವಾರ್ಡ್ ಮೀನು ಕಾರ್ಮಿಕರ ಕೇಂದ್ರವಾಗಿರುವ ಬಂಗ್ರಾ ಮಂಜೇಶ್ವರ ಸೇತುವೆ ಹಾಗೂ ಲೀಗ್ ಕಚೇರಿಯ ಮುಂಭಾಗದಲ್ಲಿ ಕಾಟಿಯಾರ್ ಭಾಗಕ್ಕೆ ಹಾದು ಹೋಗುತ್ತಿರುವ ವಿದ್ಯುತ್ ತಂತಿಗಳು ಇದೇ ಪರಿಸರದಲ್ಲಿರುವ 3 ಮನೆಗಳ ಮೇಲ್ಭಾಗದ ತಾರಸಿಗೆ ಜೋತು ಬಿದ್ದು ತಂತಿಗಳು ಹಾದು ಹೋಗುತ್ತಿದ್ದರೂ ಈ ಬಗ್ಗೆ ಸ್ಥಳೀಯರು ಅಪಾಯದಂಚಿನಲ್ಲಿರುವ ವಿದ್ಯುತ್ ತಂತಿಯ ಬಗ್ಗೆ ಹಲವಾರು ಬಾರಿ ವಿದ್ಯುತ್ ಅಧಿಕಾರಿಗಳ ಹಾಗೂ ಸಿಬ್ಬಂದಿಗಳ ಗಮನಕ್ಕೆ ತಂದರೂ ಈ ಬಗ್ಗೆ ಕಿಂಚಿತ್ತೂ ಮುತುವರ್ಜಿ ವಹಿಸದ ವಿದ್ಯುತ್ ಇಲಾಖೆ ಅವರು ಕಂಡು ಕಾಣದ ಜಾಣ ಕುರುಡರಂತೆ ವರ್ತಿಸಿರುವುದಾಗಿ ಆರೋಪಿಸಲಾಗಿದೆ. ಸಂಬಂಧಪಟ್ಟವರು ದುರಂತ ಸಂಭವಿಸುವುದಕ್ಕಿಂತ ಮುಂಚಿತವಾಗಿ ಇತ್ತ ಕಡೆ ಗಮನ ಹರಿಸುವಂತೆ ಸ್ಥಳೀಯರು ಆಗ್ರಹಿಸಿದ್ದಾರೆ. 3 വീടുകൾക്കാണ് ഭീഷണിയായിട്ട് മാറിയിരിക്കുന്നത്. അത് പ്രത്യേകിച്ചും 2 വീട്, ഒന്ന് ആയിഷ എന്ന ഒരു വീടും പിന്നൊരു ആയിഷ എന്നൊരു വീടിൻ്റെ നേരെ മുകളിൽ കൂടിയാണ് പോകുന്നത്. ആ കമ്പി മറ്റേ ആയിഷയുടെ വീടിൻ്റെ സ്ലാബിലേക്ക് തട്ടിയ നിലയിലാണ്. ഇതിനെ പറ്റിയിട്ട് നിരവധി തവണ ആ വീട്ടുകാരായിട്ടും ഈ വീട്ടുകാരായിട്ടും ഇലക്ട്രിസിറ്റി ഓഫീസിലേക്ക് രേഖാമൂലം കംപ്ലൈൻറ്റ് ചെയ്തിട്ടും അവർ അതിനുള്ള ഒരു പരിഹാരവും പോലും കണ്ടില്ല. വന്നു നോക്കിപ്പോകുന്നതല്ലാതെ ഇതുവരെ ആ കമ്പി മാറ്റാനോ അതിനെ ഉയർത്തി കെട്ടാനോ ആ പോസ്റ്റ് മാറ്റി സ്ഥാപിക്കാനോ ഇവർ ഇതുവരെ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല. നിരവധി പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളാണ് ഇവിടെ താമസിക്കുന്നത്. പൊട്ടി വീണാൽ വൻ ദുരന്തമാണ് അവിടെ സംഭവിക്കാൻ പോകുന്നത്.